Hello guys, lights off. Pole. Wait. Ta-dang. Bluetooth mode. ഗൈസ് ഇത് ബോട്ടിന്റെ വളരെ റീസെന്റ് ലോഞ്ച് ചെയ്ത ഒരു പാർട്ടി സ്പീക്കറാണ് പാർട്ടിപാൽ 700. ഇനി നിങ്ങൾക്ക് അത്യാവശ്യം കുഞ്ഞൊരു പാർട്ടിയൊക്കെ ഓർഗനൈസ് ചെയ്യണമെങ്കിൽ സൗണ്ടിന്റെയും ഡിസ്കോ ലൈറ്റ്സിന്റെയും കാര്യത്തിൽ ഒരു ടെൻഷൻ വേണ്ട, എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിനകത്ത് ഒരു 8 ഇഞ്ചിന്റെ വൂഫർ വരുന്നുണ്ട്. ഈ രണ്ട് സൈഡിലായിട്ട് 2.5 ഇഞ്ചിന്റെ ട്വീറ്ററും വരുന്നുണ്ട്. പിന്നെ ലൈറ്റ്സിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഈ വൂഫറിന്റെ ചുറ്റും എല്ലാ ലൈറ്റ്സ് ഉണ്ട്. ഈ സൈഡിലും ഇങ്ങനെ സ്ട്രിപ്പ് ലൈറ്റ് പോലെ രണ്ട് സൈഡിലും നിങ്ങൾക്ക് ലൈറ്റ്സ് കിട്ടുന്നുണ്ട്. ഇതിന്റെ ടോപ്പ് സൈഡിലേക്ക് നോക്കിയാൽ ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ ലൈറ്റ് ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് രണ്ട് ലേസർ ലൈറ്റ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു പ്രിസവും ഉണ്ട്. ഈ പ്രിസത്തിനകത്ത് ഒരു ലേസർ ലൈറ്റ് ഉണ്ട്. ഈ ലേസർ ലൈറ്റ് ആണ് ഈ മുകളിൽ കാണുന്ന ഈ ലൈറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് കത്തിച്ച് തരുന്നത്. ഇനി ഇതൊന്നും പോരാ, നിങ്ങൾക്ക് പാട്ടും കൂടെ പാടണമെങ്കിൽ ഇതിന്റെ കൂടെ തന്നെ ബോട്ടിന്റെ ഒരു മൈക്രോഫോണും വരുന്നുണ്ട്. അതും വയർലെസ് മൈക്രോഫോൺ ആണ്. നിങ്ങൾക്ക് ടൈപ്പ് സി ചാർജിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിനകത്ത് ടൈപ്പ് സി നമുക്ക് മൊബൈലിലെ ചാർജറെ കുത്തി ചാർജ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ബട്ടൺ ഞെക്കിയിട്ട് ഇത് ഓൺ ആക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഡിസ്പ്ലേ വരുന്നുണ്ട്. ആ ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് മൈക്രോഫോണിന്റെ ചാർജും കാര്യങ്ങളും എല്ലാം എത്ര ഉണ്ടെന്നൊക്കെ അറിയാനും പറ്റും. ഇനി ഇതിന്റെ ടോപ്പ് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ മൊത്തം നമ്മൾ ഇതിന്റെ കൺട്രോൾസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. സ്വിച്ചസും കാര്യങ്ങളും എല്ലാം പ്ലേ പോസ് ബട്ടൺ, പിന്നെ ബോളിംഗ് കൺട്രോളിനുള്ള ഓപ്ഷൻ എല്ലാം ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ കണക്ടിവിറ്റി ഓപ്ഷൻസ്, മെമ്മറി കാർഡ് ഇടാം, USB ഇടാം, ഓക്സ് കേബിൾ കണക്ട് ചെയ്യാം, വയർഡ് ആയിട്ടുള്ള മൈക്രോഫോൺ കണക്ട് ചെയ്യാം, ഗിറ്റാർ കണക്ട് ചെയ്യാം. പിന്നെ ചാർജ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഇൻഡിക്കേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഹാൻഡിൽ നമുക്ക് ഇങ്ങനെ പൊങ്ങി വരും. വീൽസ് ഉണ്ട്, അപ്പോൾ നമുക്ക് ട്രോളി ആയിട്ടും യൂസ് ചെയ്തുകൊണ്ട് പോകും. നമ്മളെ Skycell സാധനം അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ചെന്നാൽ ഇത് കേട്ട് എക്സ്പീരിയൻസ് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വാങ്ങാം. 0 ഡൗൺ പേയ്മെന്റ് ഉണ്ട്, നോ കോസ്റ്റ് EMI ഒക്കെ ഇതിന് വരുന്നുണ്ട്.